ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു റീബ്സ് വേൾഡ്. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ബർഗറാണ് ആലൂ ടിക്കി ബർഗർ. നമുക്ക് ആലൂ ടിക്കി ബർഗർ ഉണ്ടാക്കുവാൻ തുടങ്ങാം. ഇതിനു വേണ്ടി 2 പൊട്ടറ്റോ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ നന്നായി ഇത് ഉടച്ചെടുക്കണം. നന്നായിട്ട് പൊട്ടറ്റോ ഉടച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് 1/4 കപ്പ് സവാള ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് 1/4 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം 3 ടേബിൾ സ്പൂൺ, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ചാറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, 1/3 കപ്പ് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം റൗണ്ട് ഷേപ്പിൽ ടിക്കി ഉണ്ടാക്കിയെടുക്കണം. ബർഗറിന് ഉപയോഗിക്കുന്ന ബണ്ണിന്റെ സൈസ് അനുസരിച്ച് വേണം ടിക്കി ഉണ്ടാക്കിയെടുക്കുവാൻ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ടി കൂട്ടിയോ കട്ടി കുറച്ചോ ടിക്കി ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് ഒരു പാത്രത്തിൽ എടുത്തതിന് ശേഷം ഈ ടിക്കികൾ ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. കോട്ട് ചെയ്യാനായിട്ട് ബ്രെഡ് ക്രംസിന് പകരം കോൺഫ്ലേക്സ് തരിതരിപ്പായി പൊടിച്ചെടുത്തതും ഉപയോഗിക്കാം. ഒരു പാത്രത്തിൽ 4 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ കൂടെ കുറേശ്ശെയായി വെള്ളവും കൂടെ ചേർത്ത് വെച്ച് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. നന്നായി ഇളക്കി കട്ടയൊന്നും കെട്ടാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഉണ്ടാക്കിയെടുക്കുവാൻ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടിക്കികൾ ഈ ബാറ്ററിൽ മുക്കി ഒന്ന് എടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ടിക്കികൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിൽ എണ്ണയൊഴിച്ച് ചൂടാക്കിയെടുക്കുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടിക്കികൾ ഇതിലോട്ടിട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. 3-4 മിനിറ്റ് എടുക്കും ഒരു വശം ഫ്രൈ ആവാൻ. അതിനുശേഷം തിരിച്ചിട്ട് മറുവശവും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. 2 വശവും ഫ്രൈ ആയി ടിക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ബർഗർ ബൺ എടുത്തതിന് ശേഷം ടിക്കിയും വെജിറ്റബിൾസും വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ബണ്ണ് 2ആയിട്ട് മുറിച്ചെടുക്കുക. ഈക്വൽ എമൗണ്ട് കെച്ചപ്പും മയോനീസും കൂടെ മിക്സ് ചെയ്തെടുത്തതാണിത്. ഇത് 1 ടീസ്പൂൺ എടുത്ത് ബണ്ണിന്റെ ബോട്ടം പാർട്ടിലോട്ട് തേച്ച് കൊടുക്കുക. ഇതിന്റെ മുകളിലായിട്ട് ലെറ്റ്യൂസ് ലീഫ് വെച്ച് കൊടുക്കാം. ലെറ്റ്യൂസ് ലീഫ് ഇല്ലെങ്കിൽ ക്യാബേജിന്റെ ലീവ്സ് ആയാലും മതി. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടിക്കി വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് 2 ഒണിയന്റെ സ്ലൈസും 1 ടൊമാറ്റോയുടെ സ്ലൈസും വെച്ച് കൊടുക്കാം. ചീസിന്റെ സ്ലൈസും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ബണ്ണിന്റെ മുകൾ വശം വെച്ച് മൂടിയെടുക്കാം. ആലൂ ടിക്കി ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടി ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ. ബൈ ബൈ.